തിരുവനന്തപുരത്തെ ശക്തമായ മഴയിൽ 2 വീടുകൾ തകർന്നു വീണു. മത്സ്യത്തൊഴിലാളികളായ കഠിനകുളം യേശുപാലിന്റെയും വിമല മരിയാദാസിന്റെയും വീടുകളാണ് തകർന്നു വീണത്. ദിവസങ്ങളായി പെയ്യുന്ന മഴയിൽ 2 വീടുകളും അപകടാവസ്ഥയിലായിരുന്നു. ആർക്കും പരിക്കുകളില്ല. കഴിഞ്ഞ ദിവസം രാവിലെ 4:30 യേശുപാലനും കുടുംബവും ഉറങ്ങിക്കിടക്കെയാണ് അപകടമുണ്ടായത്. ശക്തമായ മഴയിലും കാറ്റിനുമിടെയാണ് വീട് പൂർണ്ണമായും തകർന്നു വീണത്. സംഭവത്തിൽ വീടിനകത്തുള്ള കുട്ടി ഉൾപ്പെടെ 4 പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഞങ്ങൾ ഉറങ്ങിക്കിടന്ന സമയത്ത് നല്ല മഴയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ടൊരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ വീടെല്ലാം ഒരു ഭാഗം തകർന്നു വീണ്. ഞങ്ങൾ തൊട്ടപ്പുറത്തെ സൈഡിലെ റൂമിലാണ് 4 പേർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വെളിയിറങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ ആ സൗണ്ട് കേട്ട് ഇറങ്ങി വന്നപ്പോൾ എല്ലാം തകർന്ന് കിടക്കുകയാണ്. അങ്ങനെ ഗവൺമെൻറ് എന്തെങ്കിലും നമുക്കൊരു സഹായം ചെയ്യണം. കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശിയായ വിമല മരിയാദാസിന്റെ വീടും മഴയിൽ ഭാഗികമായി തകർന്നിരുന്നു. വീടിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയ വിമല ദിവസങ്ങൾക്ക് മുന്നേ മകളുടെ വാടക വീട്ടിലേക്ക് താമസം മാറിയിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ഒരു പഴയ ഓടിട്ട വീടാണ്. ഞാനും ഭർത്താവും മോനും മരുമോള് 2 കുഞ്ഞുങ്ങളും ഉണ്ട്. ഞങ്ങൾ മത്സ്യത്തൊഴിലാളിയാണ്. ഇത് അപകടം വരാറായപ്പോൾ ഞങ്ങൾ ഒത്തിരി ദിവസം ഞങ്ങളുടെ മാറി നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഇത് വീടിൻ്റെ കാര്യം എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. ഞങ്ങൾ കയറി കിടക്കണം. എത്രയെന്ന് പറഞ്ഞ് തെരുവിൽ കിടക്കാൻ വേണ്ടി പറ്റും. ഞങ്ങൾ വയസ്സായ ഞങ്ങൾ എവിടെ ചെന്ന് ഒതുങ്ങാം? മക്കൾക്ക് വീടില്ല, അവിടെ ചെന്ന് ഒതുങ്ങാൻ വേണ്ടി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയിൽ 2 വീടുകളും അപകടാവസ്ഥയിലായിരുന്നു. യേശുപാലനും കുടുംബത്തിനും മറ്റൊരു ആശ്രയം ഇല്ലാത്തതിനാലാണ് ഇവിടെ തന്നെ താമസം തുടർന്നത്. ഇരുവർക്കും സുരക്ഷയോടുകൂടിയ വീട് നിർമ്മിച്ചു നൽകണമെന്ന് കഠിനംകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. അടിയന്തരമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും, അതുപോലെ തന്നെ കഠിനംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും അടിയന്തരമായി ഇവർക്ക് വീട് അനുവദിച്ചു കൊടുക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീടിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കിയ 2 കുടുംബങ്ങളും വീടിനു വേണ്ടി അധികൃതരെ പലതവണ സമീപിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. കഠിനംകുളം വില്ലേജ് ഓഫീസർ സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.